ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അന്നേരം നമ്മൾ ഒരു ചെറിയ ബർത്ത്ഡേക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുറച്ച് പ്രിപ്പറേഷനാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് തീരുമാനിച്ചിട്ട് അതിന് വേണ്ടുന്ന കുറച്ച് പ്രിപ്പറേഷൻസ് നമ്മൾ തലേ ദിവസം ചെയ്തു വെച്ചാൽ നമുക്ക് കുക്കിംഗ് വളരെ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് തൈര് ഉണ്ടാക്കാൻ വേണ്ടി പാല് കാച്ചുന്നതാണ്. അപ്പം അത് ഒഴിച്ച് തൈര് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ ആരും മറക്കരുത്. ആദ്യം പാല് റെഡിയാക്കുക. അപ്പം പാല് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അത് തിളയ്ക്കൊന്നും വേണ്ട. പാല് നന്നായിട്ട് ചൂടായി വന്നാൽ മാത്രം മതി. വന്നതിന് ശേഷം പകുതി പാലാണ് നമ്മൾ ചൂടാക്കുന്നത്, ഒരു കവറിൻ്റെ പകുതി. ബാക്കി പകുതി പാലും കൂടി ആ ചൂടാക്കിയ പാലിൽ ചേർത്തിട്ട് ഒത്തിരി തിളപ്പിക്കുകയോ വറ്റിക്കുകയോ ഒന്നും വേണ്ട. ചെറിയ ചൂട് കൈ ഇട്ട് നോക്കിയാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ചൂട് മാത്രം മതി. ആ പാല് രണ്ടും കൂടി ഒരുമിച്ച് ആക്കിയിട്ട് കാച്ചിയ പാല് പകുതി കാച്ചിയതും പകുതി ചൂടാക്കിയതും പകുതി ചൂടാക്കാത്തതുമായ പാല് നമ്മൾ കാച്ചിയെടുക്കുക. അതിനുശേഷം ഈ പാലിലേക്ക് നമുക്ക് ഒരു തുള്ളി ഒരു സ്പൂൺ, ഒരു തുള്ളിയല്ല, ഒരു സ്പൂൺ മാത്രം ഒഴിച്ച് നമുക്ക് എടുത്താൽ മതി. അന്നേരം നല്ല കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് കിട്ടും. ഈ ഒത്തിരി ഒഴിച്ച് നമ്മൾ അത് കലക്കുകയോ കുലുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ മാത്രം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അതിനകത്ത് ആഡ് ചെയ്ത് നമ്മൾ വെച്ചാൽ മതി. പിറ്റേന്ന് നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് കിട്ടും. ഇത് എങ്ങനെയാണ് കട്ട തൈര് ഉണ്ടാക്കുന്നതെന്ന് ചാനലിൽ വേറെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ട തൈര് ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ നമുക്ക് കിട്ടും. കണ്ട, ഒരു സ്പൂൺ മാത്രം തൈര് നമുക്ക് ചേർത്താൽ മതി. നല്ല കട്ട തൈര് കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു ജോലി കഴിഞ്ഞു. അതായത് നമ്മൾ തൈര് റെഡിയായി. ഇനി നമ്മൾ പിറ്റേന്ന് ഇത്തിരി പായസം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ആ പായസത്തിന് വേണ്ടുന്ന ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ശർക്കര ആദ്യം ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും നമ്മൾ ഇതൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി വളരെ എളുപ്പമാവും. പിറ്റേന്ന് രാവിലെ നമ്മൾ കിടന്ന് ധൃതി വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല എളുപ്പ പണികളാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ കുറച്ച് ജോലികൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പടപടയെന്ന് ജോലികൾ തീർക്കാം. അപ്പോൾ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുത്ത് അതിനെ അരിച്ചിട്ട് അത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല. അത് ഇത് നമ്മളിവിടെ വേറൊരു ടിപ്പെന്ന് പറയുന്നത്, ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് ആ ചൂടിൽ നമ്മളങ്ങ് ഓഫ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അന്നേരം അത് ബാക്കി ആ ചൂടിലിരുന്ന് അലിഞ്ഞ് വരും, അലിയാൻ ശർക്കര ഉണ്ടെങ്കിൽ. എന്നിട്ട് പിന്നെ നമ്മൾ അത് അരിക്കാൻ നേരത്ത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് ശർക്കര അലിയിച്ചെടുക്കാം. ഇതിനെ നമ്മൾ ഒന്ന് അരിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇന്ന് വൈകിട്ടാണ് നമ്മൾ ശർക്കര ഉരുക്കി വെക്കുന്നതെങ്കിൽ നാളെ രാവിലത്തേക്ക് നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വെളിയിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ശർക്കരയും എടുത്തു കഴിഞ്ഞു. അപ്പം രണ്ട് ജോലികൾ നമുക്ക് എളുപ്പമായി. തൈരെടുത്തു, ശർക്കര ഉരുക്കി വെച്ചു. ഇനി നമ്മൾ അടുത്ത് എന്താണോ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് എന്താണ് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചതെന്ന് നമ്മൾ നേരത്തെ ആലോചിച്ച് വെക്കുക. എന്നിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ശർക്കര ഉരുക്കി നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ അടച്ചങ്ങ് മാറ്റി വെച്ചിരുന്നാൽ മതി. കഴിയുന്നത് ഇങ്ങനത്തെ ഇറുക്കമുള്ള അടപ്പിൽ അടയ്ക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് എറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ശർക്കര പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശർക്കര പായസത്തിന് നമുക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ അതും കൂടി നമ്മൾ നേരത്തെ എടുത്ത് തയ്യാറാക്കി വെക്കുക. തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിന് തേങ്ങയുടെ ആ ചിരട്ടയുടെ പുറത്തിരിക്കുന്ന ആ പൊടിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് കഴുകുക. തേങ്ങ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കമിഴ്ത്തി വെക്കുമ്പം ആ വെള്ളം എല്ലാം പോവും. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ ചിരവാതെ തന്നെ നമുക്ക് ഇളക്കിയെടുത്തിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ച് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അപ്പം ഞാനിവിടെ 3 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട്
തിരുവി നമ്മളെടുത്ത് പിന്നെ അതിനെ നമ്മൾ തേങ്ങാപ്പാലാക്കി എടുക്കാൻ നമ്മൾ ഒത്തിരി പണി ചെയ്യണം. ഇത് വളരെ ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് തേങ്ങാപ്പാൽ എടുത്ത് നോക്കണം. നല്ല എളുപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. ഇത് നല്ല എളുപ്പമാണ്. കണ്ടോ, ഇതുപോലെ ഒന്ന് അതൊരു പ്രാക്ടീസാണ്. അതായത് ഈ കത്തി കൈയൊന്നും ആരും മുറിക്കാതെ പ്രത്യേകം നോക്കിക്കോണം. കാരണം ഇത് ഇങ്ങനെ ഈ കത്തിയുടെ ഒരറ്റം കൊണ്ട് ഇങ്ങനെ അകത്തേക്ക് ആക്കിയാൽ മാത്രം മതി. കണ്ടോ, ഇത് ഒന്നിങ്ങനെ ഒരു സൈഡിലൂടെ ഇങ്ങനെ കൊടുക്കുമ്പം തന്നെ അത് ശരിയായിക്കോളും. ഇങ്ങനെ ഇളകി വന്നോളും. കണ്ടോ, ഇതിങ്ങനെ ഇളക്കി അത് ഒരു പ്രാക്ടീസാണ്. അതൊന്നും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് നമുക്കത് ഇളക്കിയെടുക്കാം. ഒരു ബുദ്ധിമുട്ടും ഇല്ല. തീരെ പാടാണെങ്കിൽ ഈ തേങ്ങ മുറിയ കുറച്ച് സമയം നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നാലും പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി എല്ലാ പീസുകളും ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് ഇതിനെ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ജോലികളെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വളരെ എളുപ്പമാണ്. ഇല്ലെങ്കിൽ നമ്മളിതെല്ലാം കൂടി ചെയ്യുമ്പോൾ നമുക്ക് വളരെ ജോലി കൂടുതലായിരിക്കും. ഇതെല്ലാം നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ. പായസം ഉണ്ടാക്കുക, ചിക്കൻ വെക്കുക, അതൊന്നും നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമുക്കത് എക്സ്ട്രാ പണികളാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. എല്ലാ തേങ്ങയും ഇവിടെ ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയേ വേണ്ടൂ. കുറച്ചിട്ട് നമുക്ക് ആദ്യം പൾസ് ബട്ടണിൽ 2-3 പ്രാവശ്യം ഇതാക്കി കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ലേശം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കണ്ടോ, നന്നായിട്ട് നമ്മൾ തിരുമിയതുപോലെ തന്നെ വന്നത് കണ്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ലേശം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത് ഇനി വേറൊരു ടിപ്പ് ഇവിടെ പറയാനുള്ളത്, ഒരു പീസ് വെള്ള തുണി നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് കഴുകി ഉണക്കി സൂക്ഷിച്ച് വെക്കുക. ഒരു തോർത്തിൻ്റെ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നമ്മൾ അരിപ്പയിലാകുമ്പം കുറച്ച് നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ നമ്മുടെ കൈവെള്ളയിൽ കൊള്ളുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റൂ. ഇത് നമുക്ക് 2-3 ട്രിപ്പ് അടിച്ചെടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് കറക്കി പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് എൻ്റെ ചേട്ടനാണ് ഇത് പിഴിഞ്ഞിരുന്നത്. കൈ മാറിയെന്ന് വിചാരിച്ച് ആരും അതിശയിക്കരുതേ. ചേട്ടൻ പിഴിഞ്ഞിരുന്നതാണ്. ചേട്ടന് ആണെങ്കിൽ ഇത്തിരി ബലം കൂടുതലുള്ളതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ചത് പിഴിയാനായിട്ട്. അപ്പം കണ്ടോ, ഇങ്ങനെ ഒറ്റ ട്രിപ്പിന് നമുക്ക് ആ തേങ്ങ എല്ലാം നമുക്ക് ഒറ്റ ട്രിപ്പിന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. നമ്മൾ അരിപ്പയിൽ കൂടി ഇടുമ്പോഴത്തേന് കുറച്ച് മാത്രമേ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റൂ. അപ്പോൾ 1-ാം പാലും നമുക്ക് കിട്ടി, നമ്മൾ എടുത്തു കഴിഞ്ഞു. നമുക്ക് 2-ാം പാലും വേണം. അന്നേരം ഇതെന്ന് പറയുന്നത് ഇനി നമുക്ക് വലിയ ജാറിലിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഒറ്റ ട്രിപ്പിന് അടിച്ചിങ്ങെടുക്കാം. അന്നേരം വളരെ ഈസി ആയിട്ട് ആ കാര്യവും നടക്കും. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും തേങ്ങ മിക്സിയിൽ പിഴിഞ്ഞെടുക്കാൻ എത്ര സമയം എടുക്കും? 2-ാം പാലും നമ്മൾ എടുത്തു കഴിഞ്ഞു. കണ്ടോ, ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി അതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ അതിന് കുറച്ച് സവാള, ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് കുറച്ച് സവാള, ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സവാള പൊളിച്ച് വെക്കാം. സവാള നമ്മൾ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കരുത്. കാരണം നമ്മൾ ഫ്രിഡ്ജിലിട്ട് വെക്കുന്ന ബാക്കി ഫുഡിലെല്ലാം ഈ സവാളയുടെ മണം വരും. അതുകൊണ്ട് നമ്മളിത് പൊളിച്ച് നല്ല കഴുകി ഫ്രിഡ്ജിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് രാവിലെ ആ ഒരു ജോലി എളുപ്പമാകും. അപ്പം അത് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൽ അതിൻ്റെ മണം വരുന്ന കാരണം ഞാൻ അരിഞ്ഞ് വെക്കാറില്ല, ഇങ്ങനെ പൊളിച്ച് വെക്കത്തേ ഉള്ളൂ. അപ്പം ആ ഒരു ജോലി നമുക്ക്
എളുപ്പമായി കിട്ടും. ഇതെല്ലാം കൂടി രാവിലെ നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകപ്പാടൊരു വെപ്രാളമാകും, സമയം കിട്ടാതെ വരും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ജോലികൾ നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാം. സവാള എല്ലാം നമ്മളിവിടെ പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സാധനം എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ചിക്കനൊക്കെ വെക്കാൻ ആവശ്യമുള്ളത് കുറച്ച് ഇഞ്ചി ക്ലീൻ ചെയ്ത് വെക്കുക. ഇഞ്ചി, വെളുത്തുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പമാകും. ഇവിടെ പറയാനുള്ള വേറൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ടൊമാറ്റോ ഇതെല്ലാം കൂടി നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഒരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 100 പ്രാവശ്യം ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ബോക്സ് പുറത്തെടുക്കുക. നമുക്ക് പെട്ടെന്ന് പണികൾ കഴിഞ്ഞ് ഫ്രിഡ്ജ് എപ്പോഴും തുറക്കേണ്ട ആവശ്യവും ഇല്ല. അപ്പം നമ്മൾ ഈ 3 സാധനമല്ല, നമുക്ക് അന്നത്തെ ദിവസത്തിന് ആവശ്യമുള്ളതെല്ലാം, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെന്തായാലും നമുക്ക് ആവശ്യമുണ്ട്. ടൊമാറ്റോ ഇതും നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പം നമുക്ക് ഇത്രയും ഒരൊറ്റ ബോക്സിനകത്താക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം. അപ്പം ഒറ്റ പ്രാവശ്യം എടുക്കുക, പണി കഴിയുക. ടൊമാറ്റോ ഇത്രയും ഒറ്റ ബോക്സിലാക്കി. അപ്പോൾ നമുക്ക് പണി വളരെ എളുപ്പമാണ്. അപ്പോൾ ആ പണിയും കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ടുന്നത് വെജിറ്റബിൾസ് ആണ്. അതായത് നമുക്ക് ക്യാരറ്റ് വേണം, ബീൻസ് വേണം. അപ്പം അതിനെയെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ക്യാരറ്റ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ എളുപ്പമാണ്. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് അതിൻ്റെ പീലൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനെ ചോപ്പ് ചെയ്ത് കൂടി വെച്ച് കഴിഞ്ഞാൽ അതും വളരെ ഒരു ഈസി പരിപാടിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അതിനും രാവിലെ പട നമുക്ക് ജോലി ചെയ്യാം. നമ്മൾ ക്യാരറ്റും എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് ഇനി നമുക്കിതിനെ ചോപ്പ് ചെയ്ത് ഒരു ബോക്സിലിട്ട് അടച്ച് വെച്ചാൽ ആ പണി കഴിഞ്ഞു. കണ്ടോ, നമ്മൾ ചോപ്പ് ചെയ്ത് അതും ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് വേണ്ടുന്ന എന്താണ്, കുറച്ച് ബീൻസ് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ആ ബീൻസും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. ഇതെല്ലാം നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ അല്ലാത്തപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്ന പിറ്റേന്നത്തേക്ക് തോരന് ഇങ്ങനെയുള്ളതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചാൽ വളരെ എളുപ്പമാവും. അപ്പോൾ ബീൻസും നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് ഇതാണ് പച്ചപ്പട്ടാണി, ഗ്രീൻ പീസ്. ഇത് കുറച്ച് വെള്ളത്തിൽ നമ്മൾ നേരത്തെ ഇട്ട് വയ്ക്കുക. ഇത് വെക്കാനാണ്, ബിരിയാണി വെക്കാനാണ്. അപ്പം ബിരിയാണി വെക്കാനും അത്യാവശ്യം വേണ്ടുന്ന എല്ലാ പ്രിപ്പറേഷനും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. സവാള പൊളിച്ച് വെച്ചു, ബാക്കി എല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് നാളെ വളരെ ഈസി ആയിട്ട് ജോലി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ ഇതുപോലെയുള്ള കൊച്ചു ടിപ്സുകൾ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ പണി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.